ഹലോ ഗൈസ്, നമുക്കിന്നിവിടെ ഉള്ളത് ഒരു മാരുതി സുസുക്കി ജിപ്സിയാണ്. MPFI എഞ്ചിനുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്ക് ഭയങ്കര മിസ്സിങ്, അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, ക്ലച്ച് അരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലച്ച് ഓൾറെഡി നമ്മൾ റീപ്ലേസ് ചെയ്തു. പിന്നെ മിസ്സിങ് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇഗ്നേറ്റർ പോയതാണ്. അതിനകത്ത് കിടക്കുന്നത് രണ്ടും ഒറിജിനൽ അല്ലായിരുന്നു. ഇതായിരുന്നു അതിനകത്ത് ഇഗ്നേറ്ററിൻ്റെ കോയിലിൻ്റെ ഹൈ ടെൻഷൻ കേബിളാണ്. അത് മാത്രം ഒറിജിനലായിരുന്നു, പക്ഷേ അതും ലീക്കാവുന്നുണ്ടായിരുന്നു. അതിനകത്തൂടെ കറണ്ട് സ്പാർക്ക് ലീക്കായി പോകുന്നതുകൊണ്ട് കറക്റ്റായിട്ടുള്ള കമ്പസ്റ്റൻ നടക്കുന്നില്ലായിരുന്നു. കറക്റ്റായിട്ടുള്ള ഇനഫ് എമൗണ്ട് ഓഫ് സ്പാർക്ക് കമ്പസ്റ്റൻ ചേമ്പറിൽ എത്തിയെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല കമ്പസ്റ്റൻ നടക്കുകയുള്ളൂ, നന്നായിട്ട് എഞ്ചിൻ മൂവ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് സിലിണ്ടർ മിസ്ഫയർ ആയിരുന്നു. 4 സിലിണ്ടറിലും മിസ്ഫയർ ഉണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വണ്ടി വലിക്കാൻ, അതായത് ഒരു പിക്കപ്പില്ലായിരുന്നു. അപ്പോൾ നമ്മളത് പുതിയ 2 ഇഗ്നേറ്ററും അതുപോലെ തന്നെ ഹൈ ടെൻഷൻ കേബിളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 2125 രൂപയാണ് എൻ്റെ മാരുതിയുടെ ഒറിജിനലിൻ്റെ വില. അപ്പോൾ 2 എണ്ണം വരുമ്പോഴത്തേക്ക് ഏകദേശം 4300 ആ ഒരു റേഞ്ച് വരും. ഷിപ്പിംഗ് ചാർജ്, അതായത് നമുക്കിത് ബസ്സിലാണ് കയറ്റി വിടുന്നത്, കോട്ടയത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പം ആ ഒരു പ്രൈസ് വരും. ഒറിജിനൽ പാർട്സ് ആയതുകൊണ്ട് അവർ ഡിസ്കൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്ക് തരില്ല. കോട്ടയത്തുള്ള ന്യൂബൻസ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് മേടിച്ചത്. പിന്നെ 800 രൂപയാണ് എൻ്റെ ഹൈ ടെൻഷൻ കേബിൾ, 2 കേബിൾ. ഒരെണ്ണത്തിന് നീളം കൂടുതലായിരിക്കും, ഒരെണ്ണത്തിന് നീളം കുറവായിരിക്കും. അപ്പോൾ ഇത് സ്പാർക്ക് പ്ലഗിനൊന്നും കുഴപ്പമില്ല, വലിയ പഴക്കമുള്ള സ്പാർക്ക് പ്ലഗ് അല്ല, അതുകൊണ്ട് അത് മാറുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് 10-ന് 2 ബോൾട്ട് ഉണ്ട്, അത് ലൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാം. 2 കപ്ലേഴ്സും വരുന്നുണ്ട്, എഞ്ചിൻ്റെ ഇതിൽ നിന്ന് വരുന്നതാണ്, വയറിംഗ് കിറ്റിൽ നിന്ന് വരുന്നത്. അത് ജസ്റ്റ് അതും കണക്ട് ചെയ്ത് ഈ 10-ന് 2 ബോൾട്ടും പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ സിലിണ്ടർ 1ലേക്കും സിലിണ്ടർ 3ലേക്കും ഉള്ള ഹൈ ടെൻഷൻ കേബിളും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിനിയിപ്പോൾ വേറെ പ്രശ്നങ്ങളോ ടെൻഷനോ ഒന്നും ഉണ്ടാകുകയില്ല. പിന്നെ ഇതിന് സംഭവിക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. ഈ വണ്ടിക്ക് ആ പ്രശ്നമില്ല, ഇഞ്ചക്ടർ പ്രശ്നമില്ല. ഇഞ്ചക്ടർ കംപ്ലയിൻറ്റ് ചില ജിപ്സികളിൽ കാണാറുണ്ട്. അത് ഇഞ്ചക്ടർ റീപ്ലേസ് ചെയ്യുക എന്നുള്ളതുള്ളൂ. അതിപ്പം ചില കേസിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും റെഡിയാവും. അത് ഞാനൊരു വീഡിയോ ഇടാം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം അത് നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെ എല്ലാ വണ്ടികൾക്കും പോകാറില്ല. പിന്നെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാരുതി സുസുക്കി ഇത് എസ്റ്റീമിൻ്റെ എഞ്ചിനുമായിട്ട് സെയിമാണ്. അപ്പോൾ ആദ്യത്തെ ഇറങ്ങിയ 2007-06 ആ സമയത്ത് ഇറങ്ങിയ എഞ്ചിനും നമ്മുടെ സ്വിഫ്റ്റുമായിട്ട് വരുന്ന എഞ്ചിനും എല്ലാം സെയിമാണ്. അപ്പോൾ ഇത് G13 എന്ന് പറയുന്ന എഞ്ചിൻ കോഡിൽ വരുന്നതാണ്. 1300 cc നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ്. സിംഗിൾ ഓവറഡ് ക്യാമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. സ്റ്റാർട്ട് ചെയ്യുന്നൊരു വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ ഇതിനകത്തില്ല. അത് ആ സമയത്ത് ഓടിക്കാൻ പോയി തിരിച്ചു വന്നതിന് ശേഷം വണ്ടി ഉടനെ ഡെലിവറി ചെയ്യുമായിരുന്നു. പിന്നെ കസ്റ്റമർ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇടാനായിട്ട് അത് പിന്നീടാണ് ഓർത്തത് സ്റ്റാർട്ട് ചെയ്യുന്ന വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ, ഇതോടെ പരിപാടി കഴിയുവാണ്. നമ്മുടെ വേറെ കൂടുതലായിട്ട് ഇതിനകത്ത് ചെയ്യാനായിട്ടൊന്നുമില്ല. ഈ കപ്ലർ ഒക്കെ കൊടുക്കുമ്പോൾ ചില സമയങ്ങളിലൊക്കെ ഈ കപ്ലർ ഊരിയെടുക്കുമ്പം നല്ല ചൂടായിട്ടിരിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ചില കപ്ലറുകളൊക്കെ പൊട്ടിപ്പോകാറൊക്കെ ഉണ്ട്. അതുപോലെ ലൈന് അതിൻ്റെ കപ്ലറിനകത്തുനിന്ന് ലൈൻ ഊരി വരാനുള്ള സാധ്യതയുണ്ട്. അത് അഴിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചഴിക്കുക. ചെറിയ തീരെ കനം കുറഞ്ഞൊരു മൈനസൊക്കെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിക്കിയൊക്കെ ഊരുന്നതായിരിക്കും സേഫ്, ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.